മിന്നൂസ് മാജിക്കൽ ഫ്ലേവറിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയാൻ പോകുന്നത് ബേക്കിംഗ് സോഡയും ബേക്കിംഗ് പൗഡറും തമ്മിലുള്ള വ്യത്യാസം, അതെങ്ങനെ സൂക്ഷിക്കാം, അതുകൂടാതെ നമ്മളറിയാത്ത അതിൻ്റെ പല ഗുണങ്ങളെപ്പറ്റിയാണ്. ബേക്കിംഗ് പൗഡറിനും ബേക്കിംഗ് സോഡയ്ക്കും ഒരുപാട് സാമ്യമുണ്ട്. കുഴച്ചെടുത്ത മാവിനെ പുളിപ്പിക്കാനോ അല്ലെങ്കിൽ കേക്ക്, ബ്രെഡ് എന്നിവയുടെ കാര്യത്തിൽ ബേക്ക് ചെയ്യുമ്പോൾ ഉയർന്നു പൊങ്ങാനോ സഹായിക്കുന്നവയാണ് ഇവ. എന്നാൽ ഇവയുടെ രാസഘടന തീർത്തും വ്യത്യാസവുമാണ്. കെമിക്കൽ തലത്തിൽ പറഞ്ഞാൽ സോഡിയം ബൈകാർബണേറ്റിൻ്റെ വാണിജ്യനാമമാണ് ബേക്കിംഗ് സോഡ. സോഡിയം ബൈകാർബണേറ്റ് ഒരു ദ്രാവകവും ആസിഡുമായി സമ്പർക്കം പുലർത്തുമ്പോൾ, ഉദാഹരണത്തിന് ബട്ടർ മിൽക്ക്, തൈര്, കോഫി, സിട്രസ് ജ്യൂസ് അല്ലെങ്കിൽ വിനാഗിരി, ഇവ കാർബൺ ഡൈ ഓക്സൈഡ് വാതകം ഉത്പാദിപ്പിക്കുന്നു. ആ വാതക കുമിളകൾ കേക്കിനെ പൊങ്ങുന്നതിന് സഹായിക്കുന്നു. ഇവിടെ ഓർമ്മിക്കേണ്ട ഒരു പ്രധാന കാര്യം, ചേരുവകൾ ബേക്കിംഗ് സോഡയുമായി ചേർത്താലുടൻ തന്നെ അവയുടെ രാസമാറ്റം ആരംഭിക്കുന്നു എന്നതാണ്. അതിനാൽ ഇവ എത്രയും വേഗം തന്നെ ബേക്ക് ചെയ്യാനായി ഓവനിൽ വെക്കേണ്ടതാണ്. മഫിൻസ് അല്ലെങ്കിൽ കുക്കീസ് ഉണ്ടാക്കുന്നതിനാണ് ബേക്കിംഗ് സോഡ സാധാരണ ബേക്കറികളിൽ ഉപയോഗിക്കുന്നത്. ബേക്കിംഗ് പൗഡറും സോഡയുടെ ബൈകാർബണേറ്റ് ഉപയോഗിച്ച് തന്നെയാണ് നിർമ്മിച്ചിരിക്കുന്നത്. എന്നാൽ അതുകൂടാതെ പുളിപ്പുള്ള ഒരു രാസദ്രാവകം കൂടി ഉണ്ടെന്നാണ് ഇതിൻ്റെ ഒരേ ഒരു വ്യത്യാസം. അതിനർത്ഥം ബേക്കിംഗ് പൗഡർ ഉപയോഗിക്കുമ്പോൾ ഈർപ്പം മാത്രമേ ആവശ്യമുള്ളൂ, അമ്ലത്തിൻ്റെ ആവശ്യമില്ല. ബേക്കിംഗ് പൗഡറിൻ്റെ പ്രവർത്തനം 2 ഘട്ടങ്ങളിലാണ് നടക്കുന്നത്. ആദ്യത്തെ പ്രവർത്തനം ബേക്കിംഗ് പൗഡർ ചേരുവകൾ ചേർക്കുമ്പോൾ അലിയുന്നതാണ്. രണ്ടാമത്തേത് ചൂടാക്കുമ്പോൾ കൂടുതൽ സാവധാനത്തിൽ ഇവ സംഭവിക്കുന്നു. ബേക്കിംഗ് പൗഡർ ഉപയോഗിക്കുമ്പോൾ രാസമാറ്റത്തിൻ്റെ ഈ പ്രതികരണം 2 ഘട്ടങ്ങളിലായി നടക്കുന്നതുകൊണ്ട് കുറച്ച് സമയമെടുത്തതിന് ശേഷം ബേക്ക് ചെയ്താലും നിങ്ങൾക്ക് ഉദ്ദേശിക്കുന്ന ഫലം തന്നെ ലഭിക്കും. കേക്കുകളും ബ്രെഡും മറ്റും ഉണ്ടാക്കാനാണ് ബേക്കിംഗ് പൗഡർ സാധാരണ ഉപയോഗിക്കാറുള്ളത്. നമുക്കിനിയും വേറൊരു വിഭാഗത്തിലേക്ക് പോകാം. ബേക്കിംഗ് സോഡയും ബേക്കിംഗ് പൗഡറും എത്രത്തോളം നീണ്ടു നിൽക്കും? ഇത് സംഭരണ അവസ്ഥയെ ആശ്രയിച്ചിരിക്കുന്നു. തണുത്തതും വരണ്ടതുമായ സ്ഥലത്ത് അടച്ചു സൂക്ഷിച്ചാൽ ബേക്കിംഗ് സോഡ വളരെ കാലം നിലനിൽക്കും. എന്നിരുന്നാലും ബേക്കിംഗ് പൗഡർ അധികകാലം നീണ്ടു നിൽക്കുകയില്ല. നിങ്ങൾ ഈർപ്പമുള്ള അന്തരീക്ഷത്തിൽ ബേക്കിംഗ് പൗഡർ ഒരിക്കൽ തുറന്നാൽ ഏതാനും മാസത്തിൽ കൂടുതൽ നിലനിൽക്കില്ല. നിങ്ങളുടെ ബേക്കിംഗ് സോഡ അല്ലെങ്കിൽ ബേക്കിംഗ് പൗഡർ നല്ലതാണെന്ന് എങ്ങനെ നമുക്ക് അറിയാൻ പറ്റും? അതിനൊരു വഴിയുണ്ട്. ബേക്കിംഗ് സോഡ ഇപ്പോഴും നല്ലതാണോ എന്നറിയാൻ ഏറ്റവും എളുപ്പമുള്ള മാർഗം, ഒരു ചെറിയ പാത്രത്തിൽ കുറച്ചെടുത്ത് അതിൻ്റെ കൂടെ 1 ടീസ്പൂൺ വിനാഗിരി ചേർക്കുക. ഇതിൽ നിന്ന് കുമിള വരികയാണെങ്കിൽ അതിപ്പോഴും നല്ലതാണ്. അതുപോലെ തന്നെ ബേക്കിംഗ് പൗഡർ, ഇത് നല്ലതാണോ എന്നറിയാൻ വളരെ എളുപ്പമായൊരു മാർഗ്ഗമുണ്ട്. ഇതിൽ നിന്ന് കുറച്ച് പാത്രത്തിലേക്ക് ഇട്ട് അതിൻ്റെ കൂടെ വെള്ളം മാത്രം ചേർക്കുക. ഇത് നുരയുകയാണെങ്കിൽ അതിപ്പോഴും നല്ലതാണ്. അപ്പക്കാരം, ബേക്കിംഗ് സോഡ, ഇത് മാവിൽ ചേർക്കുന്ന സാധനമാണെന്ന് എല്ലാവർക്കും അറിയാം. എന്നാൽ അപ്പക്കാരത്തിൻ്റെ സൗന്ദര്യ ഗുണങ്ങൾ അധികമാർക്കും അറിയില്ലെന്നാണ് സത്യം. വിശ്വസിക്കാൻ കഴിയുന്നതിനും അപ്പുറമാണ് ഇതിൻ്റെ ഗുണം. അത് എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കിയാലോ. 1 സ്പൂൺ അപ്പക്കാരം 1 ഗ്ലാസ് വെള്ളത്തിൽ ചേർത്ത് മൗത്ത് വാഷാക്കി ഉപയോഗിച്ചാൽ വായിലെ അഴുക്കും ദുർഗന്ധവും പോയി കിട്ടും. അതുപോലെ കുറച്ച് ഉപ്പ്, 1 നുള്ളുപ്പും 1 നുള്ള് അപ്പക്കാരവും ഇവ ചേർത്ത് പല്ല് തേച്ചാൽ പല്ലിലെ മഞ്ഞക്കറ മാറിക്കെട്ടി പല്ല് നല്ല വെളുത്തതായി തീരും. അപ്പക്കാരത്തിൻ്റെ 3 ഭാഗം പിന്നെ വെള്ളം ചേർത്ത് മുഖത്ത് മസാജ് ചെയ്താൽ മൃതകോശങ്ങൾ വളരെ പെട്ടെന്ന് നീക്കം ചെയ്യപ്പെടുന്നതാണ്.
വേറൊരു സംഭവം കൂടിയുണ്ട്. അല്പം നാരങ്ങ നീരിൻ്റെ കൂടെ ചേർത്താൽ മുഖത്തെ കറുത്ത പാടുകൾ മായുന്നതാണ്. അതുപോലെ തന്നെ 1 സ്പൂൺ അപ്പക്കാരം ഒരു ബേസനിലെ വെള്ളത്തിലിട്ട് അതിൽ 15 മിനിറ്റ് കാൽ വെച്ചിരുന്നാൽ കാലിലെ അഴുക്കുകൾ മാറിക്കിട്ടും. നമ്മുടെ എല്ലാവരുടെയും കാലിലെ വിണ്ട് കയറുന്നത് ഒരു പ്രത്യേക പ്രതിഭാസമാണ്. അത് മാറിക്കിട്ടാൻ ഏറ്റവും നല്ലൊരു മരുന്നാണ് ഈ പറഞ്ഞിരിക്കുന്നത്. വെള്ളം ചേർത്ത് കയ്യിൽ മസാജ് ചെയ്യുന്നതും കൈ വൃത്തിയാക്കാൻ സൂക്ഷിക്കുന്നു. അതുപോലെ തന്നെ 1/4 സ്പൂൺ അപ്പക്കാരം കുളിക്കുന്നതിന് മുമ്പ് വെള്ളത്തിലിട്ട് കുളിച്ചാൽ ശരീര ദുർഗന്ധം മാറുന്നു. അപ്പക്കാരം പാലിൽ ചേർത്ത് ദേഹമാകെ മസാജ് ചെയ്താൽ മൃതകോശങ്ങൾ നീങ്ങി ചർമ്മം സുന്ദരമാക്കുന്നു. ഇതുമാത്രമല്ല, വീട്ടിലെ പല ആവശ്യങ്ങൾക്കും അപ്പക്കാരം ഉപയോഗിക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങൾക്കൊരു ലൈക്കും കൂടി തന്ന് ഞങ്ങളെ സപ്പോർട്ട് ചെയ്ത് വിജയിപ്പിക്കുക. താങ്ക് യു.